हरे कृष्णा माता जी। ഹരേ കൃഷ്ണ. ക്ലാസ് തുടങ്ങാം കേട്ടോ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം മേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാം ച ശ്രീരൂപം സാഗ്രജാതം സാഗണരഘുനാഥാനിതം താം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഗണലളിത ശ്രീവിശാഖാനിധംശ്ച ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരൂപ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമി ഇതി നാമിനി നമ ആചാര്യപാദായ നിതായ കൃപപ്രദായിനേ ഗൗരകഥാകാമദായ നഗരഗ്രാമകാരിണി നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമി ഇതി നാമിനി നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി നാരായണം നമസ്കൃഭ്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയേ നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേർ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഭക്തിഗീത പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ എത്രാമത്തെ ശ്ലോകമാണ്? രണ്ടാമത്തെ ശ്ലോകമാണ് പറഞ്ഞുകൊണ്ടിരുന്നത് അല്ലെ. അപ്പൊ ഈ അധ്യായത്തിൽ ആദ്യം തന്നെ എന്താണ്? സുത ഗോസ്വാമി എന്ത് പറഞ്ഞു? ഞാൻ സുഖദേവ ഗോസ്വാമിയിൽ നിന്ന് എങ്ങനെയാണോ പഠിച്ചത് അതേമാതിരി അതിൽ കലർപ്പുകളൊന്നും ഇല്ലാണ്ട് ഞാൻ ശ്രദ്ധയോടുകൂടി പഠിച്ചതാണ്. അത് അതേപോലെ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ശ്രമിക്കാം എന്നാണ് പറഞ്ഞത് അല്ലെ. അത് കഴിഞ്ഞിട്ട് പിന്നെന്താണ്? അപ്പൊ ഇനി ശൗനക ആണ് പറയുന്നത്. അപ്പൊ സുധ ഗോസ്വാമി ഇപ്പൊ ഇവിടെ എന്താണ് പറയുന്നത്? ഏറ്റവും ആദ്യം തന്നെ നമ്മളൊരു സംഭാഷണം തുടങ്ങുമ്പോൾ, അതായത് ഒരു ഗുരു ശിഷ്യ ബന്ധത്തിലാണ് ഇവിടെ തുടങ്ങുന്നത് അല്ലെ. മറ്റുള്ള കേൾക്കുന്നതൊക്കെ ഒരു ഗുരുവിൽ നിന്ന് കേൾക്കുന്ന ഒരു മനോഭാവത്തോടു കൂടിയായിട്ടാണ് അവിടെ ഉള്ളത്. അപ്പൊ അങ്ങനെ ഒരു മീറ്റിംഗ് തുടങ്ങുമ്പോൾ, ഒരു ഇത് സംവാദം അല്ലെങ്കിൽ സംഭാഷണം തുടങ്ങുമ്പോൾ ആദ്യം എന്ത് ചെയ്യണം? ആരാണോ സംസാരിക്കാൻ പോകുന്നത് അവരെ കുറിച്ച് മറ്റുള്ളവർക്ക് അറിവ് കൊടുക്കണം. എങ്ങനെയുള്ള ഒരാളാണ്, എന്താണ് പറയാൻ പോകുന്നത് എന്നുള്ളതിനൊരു ഇൻട്രൊഡക്ഷൻ കൊടുക്കണം. അപ്പൊ അങ്ങനെ ചെയ്യുന്ന ആളുടെ യോഗ്യതകളാണ് നമ്മൾ പറഞ്ഞത് ഇതിനു മുമ്പത്തെ ശ്ലോകത്തില്. എന്താ പറയുക? സുധഗോസ്വാമിയുടെ യോഗ്യത എന്താ പറഞ്ഞത്? വളച്ചൊടിക്കരുത്, അറിവുണ്ടാകണം. പറയുന്നത് പറയുന്ന ശരിയാണ്. സുധ ഗോസ്വാമിയുടെ എന്ന് പറയുമ്പോ അങ്ങനെയാണ്. ശൗനക ഋഷിയുടെ ക്വാളിഫിക്കേഷൻ ആദ്യം പറഞ്ഞു അല്ലെ. ശൗനക ഋഷിയുടെ എന്താ പറഞ്ഞത്? തന്നെ എന്ത് വേണം? അതീവ ജ്ഞാനുള്ള ആൾ, ഒരു പണ്ഡിതനായിരിക്കണം. പിന്നെയോ മുതിർന്ന ആളായിരിക്കണം അത് എന്ന് പറഞ്ഞു. പിന്നെ എന്താണ് പറഞ്ഞത്? ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ടാവണം അല്ലെ. അപ്പൊ ഇങ്ങനത്തെ ആ ഗുണങ്ങളൊക്കെ, എല്ലാ യോഗ്യതകളും ആർക്കുണ്ട്? ശൗനക ഋഷിക്കുണ്ട്. ശൗനക ഋഷിക്കുണ്ട്. ഇനി സുധ ഗോസ്വാമിയുടെ ക്വാളിഫിക്കേഷൻ ആണ് എന്ത് പറഞ്ഞത്? എന്താവണം? അത്രയധികം പഠിച്ച ഒരാളായിരിക്കണം. എല്ലാ വിവരവും. ഭാഗവതമാണ് പഠിപ്പിക്കാൻ പോകുന്നത് എന്നുണ്ടെങ്കിൽ ഭാഗവതത്തെ കുറിച്ച് ഒരു ആത്മീയ ആചാര്യനിൽ നിന്നും പൂർണ്ണമായും അഭ്യസിച്ച ഒരാളായിരിക്കണം. ആൻഡ് പിന്നെ രണ്ടാമത്തെ കാര്യം എന്താണ്? അവര് ഒരു കാര്യം അവതരിപ്പിക്കുമ്പോൾ എങ്ങനെയുണ്ടാവണം? തന്റെ ഗുരുവിനേക്കാളും മേലെ പോണം എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡോട് കൂടിയിട്ടായിരിക്കരുത് അവർ പറയുന്നത്. എങ്ങനെയായിരിക്കണം? ഗുരു എന്താണോ പറഞ്ഞത് അത് മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കണം എന്നുള്ള പറഞ്ഞ് അപൂർവ വിശ്വാസത്തോട് കൂടിയിട്ടായിരിക്കണം ഈ പറഞ്ഞു കൊടുക്കുന്ന ആളുണ്ടാവുന്നത്. അദ്ദേഹത്തിന്റെ ഗുരുവിന് അദ്ദേഹം പൂർണ്ണമായിട്ടുള്ള വിശ്വാസമുള്ളതായിരിക്കണം, ഒരു നല്ല ശിഷ്യനായിരിക്കണം എന്ന് പറഞ്ഞു അല്ലെ. പിന്നെന്ത് വേണം? പറയുന്ന ആൾക്കാരോട് അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ വേണം നമ്മൾ പറഞ്ഞു കൊടുക്കണം എന്നുണ്ടെങ്കിൽ. അതുപോലെ നമ്മളുടേതായിട്ടുള്ള ഇന്റർപ്രിട്ടേഷൻസ്, അതായത് നമ്മളുടെ അഭിപ്രായങ്ങൾ അതിന്റെ ഇടയിൽ കൂടെ കലർത്താൻ പാടില്ല. എന്താണോ ഭഗവാൻ പറഞ്ഞത് അത് അതേപോലെയാണ് മറ്റുള്ളവർക്ക് കൊടുക്കേണ്ടത്. അപ്പൊ അവരെ ഗുരു അത് അതേമാതിരി കൊടുത്തതാണ്. അപ്പൊ നമ്മളുടേതായിട്ടുള്ള കൂട്ടലുകളോ കുറയ്ക്കലുകളോ ഒന്നും അതിൽ വരുത്താൻ പാടില്ല. അപ്പൊ ഈ ഗുണങ്ങളൊക്കെ ആർക്കുണ്ട്? സുധാ ഗോസ്വാമിക്കുണ്ട്. അപ്പൊ അവിടെ വന്നിരുന്ന രണ്ടു കൂട്ടർക്കും, അതായത് ഗുരുവിനും ശിഷ്യന്മാർക്കും എല്ലാ യോഗ്യതകളും ഉണ്ട് എന്നുള്ളത് പറഞ്ഞുകൊണ്ടാണ് ഇനി അടുത്ത ഭാഗം തുടങ്ങുന്നത് കേട്ടോ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത് ഈ ശ്ലോകത്തില്?
അല്ലയോ സൂത ഗോസ്വാമി സംവദിക്കാനും. അപ്പൊ ഇത് സൂത ഗോസ്വാമിയെ അപ്പൊ ശൗനകൻ പറയാണ് ആ സൂത ഗോസ്വാമിയെ കുറിച്ചിട്ട് മറ്റുള്ളവരൊക്കെ ഇത്രയധികം ഗുണങ്ങളുള്ള ഒരാളാണ് ആര് സൂത ഗോസ്വാമി എന്നുള്ളത്. ഭാവാർത്ഥം. ശ്രീല പ്രഭാത് കി ജയ്. ശുകദേവ ഗോസ്വാമിയാൽ വർണ്ണിക്കപ്പെട്ട ശ്രീമദ് ഭാഗവത ഗ്രന്ഥ ശ്രവണത്തിൽ ശൗനക ഗോസ്വാമിയും സഭാംഗങ്ങളും ഏറെ ഉത്സുകരായിരുന്നു. അതിനാൽ അത്യാഹ്ലാദ നിമിത്തം ശൗനക ഗോസ്വാമി ഇവിടെ സൂത ഗോസ്വാമിയെ 2 പ്രാവശ്യം അഭിസംബോധന ചെയ്യുന്നു. അപ്പൊ ഈ ശ്ലോകത്തില് 2 തവണ പറയുന്നുണ്ടെന്നാണ് പറയുന്നത്. സൂത മഹാഭാഗ എന്നാണ് പറയുന്നത്. കണ്ടോ? അപ്പൊ അതാണ് 2 തവണ. അത് എന്തുകൊണ്ടാണ്? ഒരുപാട് സന്തോഷമാണ്. ആരാണ്? സൂത ഗോസ്വാമിയാണ് നമുക്ക് പറഞ്ഞു തരാൻ പോകുന്നത് എന്നുള്ള ഒരു സന്തോഷം. അങ്ങനത്തെ ഒരു അവസരം കിട്ടുക എന്ന് പറയാൻ അത്ര എളുപ്പമല്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് സന്തോഷത്തോട് കൂടിയിട്ടാണ് അവര് പറയുന്നത്. സ്വലക്ഷ്യങ്ങൾക്ക് അനുയോജ്യമാം വിധം സ്വന്തം രീതിയിൽ വ്യാഖ്യാനിക്കുന്ന വ്യാജനായ വ്യക്തിയിൽ നിന്ന് ഭാഗവതം ശ്രവിക്കാൻ അവർക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. അതാ പറഞ്ഞത് അല്ലെ, ഈ ശൗനക ഋഷിമാരെന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത്രയധികം വരിഷ്ഠരായിട്ടുള്ള ആൾക്കാരാണ്. സ്വന്തമായിട്ട് ഞാൻ എന്നുള്ളൊരു ഭാവമില്ല, മറ്റുള്ളവരെ ഭഗവാന്റെ അടുത്ത് എത്തിക്കണം എന്നുള്ള മരിയുള്ള ശുദ്ധ ഭക്തരായിട്ടുള്ള ആൾക്കാരാണ് അവര്. അപ്പൊ അവർക്ക് എങ്ങനെയാണ് അവർ ഭാഗവതം കേൾക്കാൻ ആഗ്രഹിക്കുന്നത്? പൂർണ്ണമായും ഭഗവാൻ എന്താണോ പറഞ്ഞത് അത് കേൾക്കണം എന്നുള്ളതാണ് അവരുടെ ആഗ്രഹം. അപ്പോ വ്യാജമായ രീതിയിൽ അതിനെക്കുറിച്ച് പലതരത്തിൽ വ്യാഖ്യാനിക്കുന്ന ആൾക്കാരുടെ കയ്യിൽ നിന്ന് പഠിക്കാനായിട്ട് അവർക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. പൊതുവെ പേജ് മാറിയോ? മാറിയില്ലേ? ഹരേ കൃഷ്ണ. പൊതുവെ ഭാഗവതാഖ്യാതാക്കൾ എന്നറിയപ്പെടുന്നവർ ഭാഗവത പാരായണം തൊഴിലായി സ്വീകരിച്ചവരോ അല്ലെങ്കിൽ പരമപുരുഷന്റെ അതീന്ദ്രിയമായ സ്വകാര്യ ലീലകളിൽ പ്രവേശിക്കാൻ കഴിയാത്ത പണ്ഡിതർ എന്ന് പറയപ്പെടുന്ന അവ്യക്തഗതവാദികളോ ആയിരിക്കും. നമ്മളുടെ അവിടെ പല സ്ഥലങ്ങളിലും ഭാഗവത സപ്താഹം നടക്കാറുണ്ട് അല്ലെ. അപ്പൊ അവിടെ എന്താണ് ചെയ്യുക? അവിടെ വന്നിരിക്കുന്ന ഓഡിയൻസ് ആരാണോ അവരുടെ എന്ത് കേട്ടാലാണോ അവര് സന്തോഷിക്കുക എന്നുള്ള രീതിയിൽ അതിനനുസരിച്ചിട്ട് പറയാൻ ശ്രമിക്കുന്ന ആൾക്കാരാണ്. കാരണം എന്താണെന്നുണ്ടെങ്കിൽ അതിനെ ഒരു ബിസിനസ് ആയിട്ട് കാണുക എന്ന് പറയില്ലേ. അതുകൊണ്ട് അവർക്ക് എന്തെങ്കിലും അങ്ങനത്തെ ലക്ഷ്യങ്ങളാണ് ഉണ്ടാവുക. നമ്മളെ 4 പേര് വന്നേരാ ഇത് കേട്ടിരിക്കാൻ നന്നായിട്ടുണ്ട് എന്ന് പറയണം. പക്ഷെ ഭാഗവതം എങ്ങനെയാണ് പഠിപ്പിക്കേണ്ടത്? ഭാഗവതത്തിന്റെ സന്ദേശം എല്ലാവരുടെ ഉള്ളിലും എത്തണം. അവര് ഭാഗവതന്മാരായി മാറണം എന്നുള്ളതായിരിക്കണം ഉദ്ദേശം. അതായത് ഭഗവാനെ കുറിച്ച് അറിഞ്ഞുകൊണ്ട് എല്ലാവരും ഭഗവാന്റെ അടുത്തേക്ക് വരാനുള്ള ആഗ്രഹം വരുത്തുന്ന രീതിയിലായിരിക്കണം ഭാഗവതം പറഞ്ഞു കൊടുക്കേണ്ടത്. പക്ഷെ ഇവരങ്ങനെയല്ല. എന്താ പറയാ, അപ്പോ എന്താണ് അങ്ങനത്തെ ഒരു സ്ഥിരമായിട്ട് നമ്മള് ഈ രാഷ്ട്രീയ പ്രസംഗമൊക്കെ നടത്തില്ലേ, അപ്പൊ എന്തെങ്കിലും അവർ പറഞ്ഞു ഇന്ന കാര്യങ്ങളാണ് നിങ്ങൾ പറയേണ്ടത് എന്ന് പറഞ്ഞാൽ ആ കാര്യത്തിനെ പ്രൊജക്ട് ചെയ്തിട്ട് സംസാരിക്കും. അതുപോലെ എപ്പോഴും ഭാഗവതം പഠിക്കേണ്ടത് ആദ്യം തൊട്ട് അവസാനം വരെയാണെന്ന് പറഞ്ഞു. തുടക്കം തൊട്ട് പഠിച്ചാൽ മാത്രമാണ് നമ്മൾക്ക് ആ 10ാമത്തെ സ്കന്ധം വായിച്ച് മനസ്സിലാക്കാനുള്ള യോഗ്യത നമ്മൾക്ക് ലഭിക്കുള്ളൂ എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ ഏതെങ്കിലും ഭാഗത്തു നിന്ന് അപ്പൊ എപ്പോഴും ഈ ഭാഗവത സപ്താഹത്തിലൊക്കെ നോക്കി കഴിഞ്ഞാൽ അധികവും അവര് കോൺസെൻട്രേറ്റ് ചെയ്യുക 10ാമത്തെ സ്കന്ധാണ്. അപ്പൊ യഥാർത്ഥത്തില് അത് അവിടെ കേൾക്കാൻ വന്നിരിക്കുന്ന ആൾക്കാർക്ക് യോഗ്യത ഇല്ല എന്നുണ്ടെങ്കിൽ ആ 10ാമത്തെ സ്കന്ധം പറഞ്ഞ് മനസ്സിലാക്കിക്കാൻ അവർക്ക് സാധിക്കില്ല എന്നുള്ളതാണ് ശരിക്കും മനസ്സിലാക്കേണ്ടത്. അപ്പൊ പൊതുവെ ഭാഗവത ആഖ്യാതാക്കൾ എന്നറിയപ്പെടുന്നവർ ഭാഗവത പാരായണം തൊഴിലായി സ്വീകരിച്ചവരോ അല്ലെങ്കിൽ പരമപുരുഷന്റെ അതീന്ദ്രിയ സ്വകാര്യ ലീലകൾ, അതാണ് സ്വകാര്യ ലീലകൾ എന്ന് പറയുന്നത് രാസലീലയുടെ ഭാഗം, അതപ്പോൾ കേൾക്കാൻ മറ്റുള്ളവർക്ക് ഭയങ്കര രസമായിരിക്കും എന്നുള്ളതുകൊണ്ട് ആ ഭാഗമാണ് അധികം കോൺസെൻട്രേറ്റ് ചെയ്യാന്നാണ് പറയുന്നത്. ഇത്തരം അവ്യക്തിഗതവാദികൾ അവ്യക്തിഗത വീക്ഷണങ്ങൾക്ക് ഇഴങ്ങുകയും അവയെ പിന്താങ്ങുകയും ചെയ്യുന്ന വിധത്തിൽ ഭാഗവതത്തിൽ നിന്ന് ചില അർത്ഥങ്ങൾ വളച്ചൊടിച്ചെടുക്കുന്നു. അതായത് അപ്പൊ യഥാർത്ഥത്തിൽ ഭാഗവതത്തിൽ ഭഗവാൻ ഉദ്ദേശിച്ച അർത്ഥങ്ങളായിരിക്കില്ല അവിടെ വരിക. വ്യാസദേവ ഉദ്ദേശിച്ച വേറെ എന്തെങ്കിലും അർത്ഥങ്ങളൊക്കെയാണ് അവർ പറയുക. ഭാഗവത പാരായണം തൊഴിലായി സ്വീകരിച്ചവരാവട്ടെ നേരെ ദശമ സ്കന്ധത്തിലേക്ക് കടന്ന് ഭഗവത് ലീലകളുടെ അതിഗുഹ്യമായ ഭാഗത്തെ തെറ്റായി വ്യാഖ്യാനിക്കുന്നു. അത് അതീന്ദ്രിയ ലീലയാണ്. ശരിക്കും അവിടെ ശരീരങ്ങളെ ഇല്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാല് സച്ചിദാനന്ദ സ്വരൂപമായിട്ടുള്ള ഭഗവാന്റെ ലീലയാണത്. പക്ഷെ അത് മനസ്സിലാക്കാതെ എന്താണ് പറയാ, ഇത്രയും എന്താണ് യോപികമാരോട് കൂടിയിട്ട് രാസലീല നടത്തി അങ്ങനെയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുമ്പോൾ നമ്മൾ എന്താണ് വിചാരിക്കുന്നത്? കൃഷ്ണൻ എന്ന് പറയുന്നത് എന്താണ്? ഒരു സാധാരണ മനുഷ്യനെ പോലെ നമ്മൾക്ക് തോന്നുകയാണ്, ഒരുപാട് സ്ത്രീകളുമായിട്ട് രമിക്കുന്ന ഒരാളായിട്ട് അല്ലെ. അത് തെറ്റാണ്. ഇവരാരും തന്നെ ശ്രീമദ് ഭാഗവത വർണ്ണനത്തിന് യോഗ്യരായ വ്യക്തികളല്ല. ശുകദേവ ഗോസ്വാമി നൽകിയ വിധത്തിൽ ശ്രീമദ് ഭാഗവതം അവതരിപ്പിക്കാൻ തയ്യാറായ വക്താവും ശുകദേവ ഗോസ്വാമിയുടെയും അദ്ദേഹത്തിന്റെ പ്രതിനിധികളുടെയും പക്കൽ നിന്ന് ശ്രവിക്കാൻ തയ്യാറായ ശ്രോതാക്കളും മാത്രമാണ് ശ്രീമദ് ഭാഗവതത്തിന്റെ അതീന്ദ്രിയ സംവാദത്തിൽ പങ്കെടുക്കാൻ യോഗ്യരായവർ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അപ്പൊ ഇവിടെ പക്ഷെ അങ്ങനെയല്ല. എന്താണ്? അവിടെ ഇരിക്കുന്ന ഓരോരുത്തരും ഭാഗവതത്തിന്റെ പൂർണ്ണമായ അർത്ഥം, യഥാർത്ഥ അർത്ഥം മനസ്സിലാക്കാൻ ആഗ്രഹമുള്ള ആൾക്കാരാണ് അല്ലെ. അതുപോലെ തന്നെ പറയുന്നവരോ
അതിനേക്കാൾ ശുദ്ധഭക്തരായിട്ടുള്ള ആൾക്കാരാണ് സുഖദേവ ഗോസ്വാമിയുടെ കയ്യിൽ നിന്ന് അത് പൂർണ്ണമായും ഗ്രഹിച്ചിട്ടാണ് സുഖദേവ ഗോസ്വാമി പറയാൻ തയ്യാറായിട്ടിരിക്കുന്നത് അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ അവർ യോഗ്യരായിട്ടുള്ള ആൾക്കാരാണ് എന്ന് പറയാണ് ഇവിടെ. ശ്ലോകം 3. കസ്മിൻ യുഗേ പ്രവർത്തേയം സ്ഥാനേ വാക്കേന ഹേതുന. റിപ്പീറ്റ് ചെയ്തോളൂ കേട്ടോ. തസ്മിൻ യുഗേ പ്രവർത്തേയം സംശോധിത കൃഷ്ണ കൃതവാൻ സംഹിതാ മുനിഃ. തസ്മിൻ ഏത് യുഗേ യുഗം പ്രവൃത്ത ആരംഭിച്ചു ഇയം ഈ സ്ഥാനേ സ്ഥലത്തിൽ വാ അല്ലെങ്കിൽ കേന എന്തിന്റെ ഹേതുന അടിസ്ഥാനത്തിൽ കുതഹ ഏതിൽ നിന്ന് സംചോദിതഃ പ്രചോദിതനായി കൃഷ്ണഃ കൃഷ്ണദ്വൈപായന വ്യാസൻ കൃതവാൻ രചിച്ചു സംഹിതാം വേദസാഹിത്യം മുനി വിദ്വാൻ. വിവർത്തനം ശ്രീല പ്രഭാതിക്ക് ജയ്. ഏത് യുഗത്തിലാണ് ഏത് സ്ഥലത്താണ് ഇത് പ്രഥമമായി ആരംഭം കൊണ്ടത്? എന്തുകൊണ്ടാണ് ഇത് കയ്യേൽക്കപ്പെട്ടത്? ശ്രേഷ്ഠ ഋഷിയായ കൃഷ്ണദ്വൈപായന വ്യാസന് ഈ സാഹിത്യ രചനയ്ക്കുള്ള പ്രചോദനം ലഭിച്ചത് എവിടെ നിന്നാണ്? ഒരു ചോദിക്കുകയാണ്. എന്തൊക്കെയാ ചോദിക്കുന്നത് നോക്കൂ. ഏത് യുഗത്തിലാണ് ഏത് സ്ഥലത്താണ് ഇത് പ്രഥമമായി ആരംഭം കൊണ്ടത്? അപ്പൊ ഭാഗവതം എവിടെയാണ് ആദ്യമായിട്ട് രചിക്കപ്പെട്ടത് എന്ന് ചോദിക്കാതെ ഏത് യുഗത്തിലാണ്. പിന്നെ എന്തുകൊണ്ടാണ് ഇത്, എന്തിനാണ് ഈ ഭാഗവത രചനയുടെ ആവശ്യം എന്തായിരുന്നു? വ്യാസദേവൻ ഈ ഭാഗവതം രചിക്കാനുള്ള പ്രേരണ എവിടെ നിന്നാണ് ലഭിച്ചത് എന്നുള്ളത് ചോദിക്കുകയാണ് അവര്. ഭാവാർത്ഥം ശ്രീല പ്രഭാതിക്ക് ജയ്. ശ്രീല വ്യാസദേവന്റെ സവിശേഷ സംഭാവനയാണ് ശ്രീമദ് ഭാഗവതം എന്നതിനാൽ പണ്ഡിതനായ ശൗനകമുനി നിരവധി ചോദ്യങ്ങൾ ഉന്നയിക്കുന്നു. അപ്പൊ ഇത് ചോദിച്ചതാരാണ്? ശൗനകനാണ് അല്ലെ. ശൗനകമുനി ചോദിച്ച ചോദ്യങ്ങളാണ് ഇതൊക്കെ. അല്പബുദ്ധികളായ സ്ത്രീകൾ, ശൂദ്രർ, ദ്വിജന്മാരുടെ പതിതരായ കുടുംബാംഗങ്ങൾ എന്നിവർക്ക് മനസ്സിലാകുന്നതിനായുള്ള മഹാഭാരതം ഉൾപ്പെടെ നിരവധി രീതികളിൽ ശ്രീല വ്യാസദേവൻ വേദവാക്യങ്ങളെ നേരത്തെ വിശദീകരിച്ചിട്ടുണ്ടെന്ന് ശൗനകമുനിക്ക് അറിയാം. അപ്പൊ എന്താണ് ശൗനകമുനിക്ക് അറിയാം? അത് ഏറ്റവും ആദ്യം ഈ നമ്മളുടെ വേദം എന്ന് പറയുന്നത് ഒരേ ഒരു വേദമായിരുന്നു. അപ്പൊ അത് ഒരുപാട് ബൃഹത്താണ്. അത് വായിച്ച് മനസ്സിലാക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല, ഒരു ജന്മത്തിൽ സാധ്യമല്ല. എസ്പെഷ്യലി നമ്മളുടെ എന്താണ് സത്യയുഗത്തില് ഒരാളുടെ ആയുസ് എന്ന് പറയുന്നത് 1,00,000 വർഷമായിരുന്നു. ദ്വാപര യുഗത്തിലായപ്പോ അത് 10,000 വർഷം, ത്രേതായുഗത്തിൽ അതില് 10,000 വർഷമായി. ദ്വാപര യുഗം വന്നപ്പോഴോ അത് 1000 വർഷമായി. ഇപ്പൊ നമ്മളുടെ ആയുസ് എന്ന് പറയുന്നത് എത്രയാണ്? മാക്സിമം 100 വർഷമാണ് പറയുക അല്ലെ. അതിന് മേലെ പോകുന്ന ആൾക്കാർ വളരെ കുറവാണ്. അപ്പൊ അതുകൊണ്ട് 100 വർഷമാണ്. അപ്പൊ ആ ആയുസിന്റെ വലിപ്പം കുറഞ്ഞു കുറഞ്ഞു വരുമ്പോ നമ്മൾക്ക് ഈ വേദങ്ങളൊക്കെ പഠിച്ചു മനസ്സിലാക്കാനുള്ള സമയം വളരെ കുറവാണ് അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്രയും വലിയ വേദത്തെ ഓരോ യുഗം കഴിയും തോറും അവരുടെ ലൈഫ് സ്പാൻ വളരെ കുറവായതുകൊണ്ട് അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ ബുദ്ധിശക്തിയും ഓരോ യുഗങ്ങൾ അനുസരിച്ച് കുറഞ്ഞാണ് വരുന്നത്. കാരണം ഭൗതികതയിലുള്ള ആകർഷണം നമ്മൾക്ക് കൂടി വരികയാണ് എന്നാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ യഥാർത്ഥത്തിൽ ബാലൻസ് ആയിട്ട് യഥാർത്ഥ ജ്ഞാനം ലഭിക്കുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടാണ്. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്തു? അതിനു വേണ്ടിയിട്ടാണ് വ്യാസദേവർ എന്ത് ചെയ്തത്? ആ വേദത്തെ 4ആക്കി പകുത്തത്. ഏതൊക്കെയാണ്? ഋഗ്വേദം, സാമവേദം, യജുർവേദം, അഥർവവേദം എന്നുള്ള 4ആക്കി തിരിച്ചത്. അപ്പൊ അത് കഴിഞ്ഞിട്ടും വ്യാസദേവന് പരിധി വരുന്നില്ല, എന്നിട്ടും ഒരു തൃപ്തി വരുന്നില്ല. ഇതും വലിപ്പം കൂടുതലാണ്, ഇത് അവർക്ക് മനസ്സിലാക്കാതും ശുദ്ധ ദേവനാഗരി സാൻസ്ക്രിറ്റ് ഭാഷയിലാണ് ഇതൊക്കെ എഴുതിയിട്ടുള്ളത് അല്ലെ. അതൊക്കെ സാധാരണ ആൾക്കാർക്ക് മനസ്സിലാക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പൊ അതുപോലെ തന്നെ സ്ത്രീകളുടെ കാര്യം എന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്ക് ബുദ്ധി അല്പബുദ്ധികൾ എന്നാണ് ഇതിൽ കൊടുത്തതെന്നുണ്ടെങ്കിലും ആക്ച്വലായിട്ട് അവർ ഉദ്ദേശിക്കുന്നത് എന്താണെന്നുണ്ടെങ്കിൽ സ്ത്രീകളെ സംബന്ധിച്ച് എന്താണുള്ളത്, അവർക്ക് എന്താണ് കുട്ടികളുണ്ടാവും, കുട്ടികളെ വളർത്തണം, ഒരുപാട് റെസ്പോൺസിബിലിറ്റി ആണ് അല്ലെ. അതിന്റെ ഇടയിൽ പൂർണ്ണമായിട്ടും ഇരുന്നുകൊണ്ട് ഈ വേദങ്ങളൊക്കെ പഠിക്കാനുള്ള സമയം അവർക്ക് കിട്ടുമായിരുന്നു? ഇല്ല, ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ ശൂദ്രരായിട്ടുള്ള ആൾക്കാർക്കാണെങ്കിൽ അത് മനസ്സിലാക്കാനുള്ള ഈ സംസ്കൃതം ഒന്നും അവർ പഠിച്ചിട്ടുണ്ടാവില്ല. അപ്പൊ അത് മനസ്സിലാക്കാനുള്ള ബുദ്ധിമുട്ടാണ്. അതിന്റെ ദ്വിജന്മാരുടെ പതിതര്, അതായത് ദ്വിജന്മാർ എന്ന് പറയുന്നത് നമ്മളുടെ വൈശ്യർ അല്ലാന്നുണ്ടെങ്കിൽ ക്ഷത്രിയർ അല്ലെങ്കിൽ ബ്രാഹ്മണരുടെ കുലങ്ങളിൽ ജനിച്ച ആൾക്കാർ തന്നെയായിരിക്കും. പക്ഷെ അവർക്ക് അതിനുള്ള യോഗ്യത ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ദ്വിജർ എന്ന് പറയുന്നത്. അങ്ങനത്തെ ആൾക്കാർക്ക് എന്താണ് ഈ വേദങ്ങളൊക്കെ പഠിച്ച് മനസ്സിലാക്കണത്തില്ല. അപ്പൊ എപ്പോഴും നമ്മളൊരു പൂണൂല് കർമ്മം നമ്മൾ പറഞ്ഞൂലേ, ഇതിനു മുമ്പ് നമ്മൾ എപ്പോഴോ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഇതിനു മുമ്പത്തെ ഏതോ ഒരു ശ്ലോകത്തില്. അതിലെന്താ പറയണെന്നുണ്ടെങ്കിൽ ഈ പൂണൂല് ഇടുന്ന ആൾക്കാർക്ക് ആ സമയത്താണ് ഒരു വേദപഠനങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഒരു സെക്കൻഡ് ലൈഫ് കൊടുക്കുകയാണ്, റീബർത്ത് ആണ് അത് അല്ലേ. അപ്പൊ അതുകൊണ്ടാണ്
ആ ഒരു കർമ്മം കഴിഞ്ഞു കഴിയുമ്പോൾ മാത്രമാണ് ഒരു ശുദ്ധമായിട്ടുള്ള ബ്രാഹ്മണനോ ക്ഷത്രിയനോ വൈശ്യനോ ഒക്കെ ആവുന്നത്. പക്ഷെ ഇവരെന്ന് പറയുന്നത് എങ്ങനെയാണ്, ഒരു കുലത്തിൽ ജനിച്ചു എന്നുണ്ടെങ്കിലും ആ ക്വാളിറ്റീസ് അവർക്ക് ഉണ്ടാവില്ല. അവർക്ക് വേണമെങ്കിൽ ബ്രാഹ്മണനാണെങ്കിൽ ചിലപ്പോൾ ക്ഷത്രിയന്റെ ക്വാളിറ്റി ആയിരിക്കാം, വൈശ്യന്റെ ക്വാളിറ്റി ആയിരിക്കാം, ശൂദ്രന്റെ ക്വാളിറ്റി ആയിരിക്കാം എന്നുള്ളത്. അപ്പൊ അങ്ങനത്തെ ആൾക്കാർക്കൊക്കെ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ എസ്പെഷ്യലി അശ്വത്ഥമാവിനെ നമ്മൾക്ക് അറിയാം അല്ലെ. ദ്രോണാചാര്യന്റെ മകനായിട്ട് ജനിച്ചു കഴിഞ്ഞിട്ടും എന്താണ് അശ്വത്ഥമാവ് ചെയ്തത്? ഉറങ്ങിക്കിടക്കുന്ന പാണ്ഡവരുടെ മക്കളെയാണ് കൊന്നത് അല്ലെ. അപ്പൊ അതൊരു ബ്രാഹ്മണ ക്വാളിറ്റി ആണോ? അല്ല, തീർച്ചയായിട്ടും അല്ല അല്ലെ. അപ്പൊ അങ്ങനത്തെ ആൾക്കാരെയാണ് ദ്വിജബന്ധു അങ്ങനെ ആണ് പൊതുവെ പറയുക. അപ്പൊ അങ്ങനത്തെ ആൾക്കാർക്കൊക്കെ മനസ്സിലാവാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തു, വ്യാസദേവൻ ഒരുപാട് മഹാഭാരതം എസ്പെഷ്യലി അതിനുവേണ്ടി രചിച്ചതാണ്. അതൊരു സ്റ്റോറി രൂപത്തിലായതുകൊണ്ട് അതിൽ പറയുന്ന കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് എളുപ്പമാണ്, ഭഗവാന്റെ അടുത്ത് എത്താനായിട്ട് എളുപ്പമാണ് എന്നുള്ളത് കൊണ്ടാണ് മഹാഭാരതം രചിച്ചത്. അപ്പൊ ഇതൊക്കെ ശൗനകമുനിക്ക് അറിയാം. അപ്പൊ ഇതിനു മേലെ എന്തിനാണ് ഭാഗവതം രചിച്ചത് എന്നുള്ള ചോദ്യമാണ് ഇവിടെ ചോദിക്കുന്നത്. ലൗകികമായ യാതൊന്നുമായി ബന്ധമില്ലാത്തതിന് ശ്രീമദ് ഭാഗവതം അവയ്ക്കൊക്കെ അതീതമായതാണ്. ആകയാൽ ഈ അന്വേഷണങ്ങളൊക്കെ വളരെ ബുദ്ധിപരവും പ്രസക്തവുമായവയാകുന്നു. അതായത് പൂർണ്ണമായിട്ടും എന്താണ് ഭഗവാന്റെ ലീലകളും ഭഗവാന്റെ ഭക്തന്മാരുടെ ലീലകളുമാണ് ഭാഗവതത്തിൽ ഉള്ളതെന്ന് അറിയാലോ ശൗനക മുനിക്ക്. അതുകൊണ്ട് ചോദിക്കുകയാണ്, എന്തിനാണ് ഈ ഭാഗവതം രചിച്ചത് എന്ന് ചോദിക്കുകയാണ്. ഇനി അടുത്ത ശ്ലോകം കേട്ടോ. തസ്യ പുത്രോ മഹായോഗി സമദ്രിക് നിർവികൽപക തസ്യ പുത്രോ മഹായോഗിദ്രോ ഗൂഢോ മൂഢ ഇവേയത്തെ അദ്ദേഹത്തിന്റെ പുത്രൻ മഹായോഗി ഒരു ശ്രേഷ്ഠ ഭക്തൻ, സമതുലിതനായ, നിർവികൽപ തികഞ്ഞ ഏകത്വവാദി, ഏകാന്തമതിഹി ഏകത്വത്തിൽ അഥവാ മാനസിക ഐക്യത്തിൽ അടിയുറച്ച, ഉന്നിദ്ര അജ്ഞതയെ അധികരിച്ച എന്നാണ് കേട്ടോ. ഗൂഢക വെളിപ്പെടാത്ത, മൂഢക മൂഢൻ, ഇവ പോലെ ഈയതെ കാണപ്പെടുന്നു. വിവർത്തനം ശ്രീലപ്രപാദ് ജയ്. അദ്ദേഹത്തിന്റെ വ്യാസദേവന്റെ പുത്രൻ ഒരു മഹാഭക്തനായിരുന്നു. ഏകത്വത്തിൽ സദാ ഏകാഗ്രചിത്തനായ, സമതുലിതനായ ഏകത്വവാദിയായിരുന്നു. ലൗകിക പ്രവർത്തനങ്ങൾക്ക് അതീതനായ അദ്ദേഹം പക്ഷേ പുറമേക്ക് അറിയപ്പെടാതെയിരുന്നതിനാൽ ഒരു മൂഢനെ പോലെ കാണപ്പെട്ടു. അപ്പം ഇതിപ്പോ നമ്മൾ പറയുന്നത് ആരെ പറ്റിയിട്ടാണ്? സുഖദേവ ഗോസ്വാമി. അപ്പം ഇതിന് നമ്മൾ രണ്ടാമത്തെ തവണയാണ് പറയുന്നത് എന്നുണ്ടെങ്കിലും ആദ്യത്തെ തവണ നടന്ന സംഭവങ്ങൾ അത് അതേപോലെ അവതരിപ്പിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പൊ വ്യാസദേവന്റെ പുത്രൻ എന്ന് പറയുന്നത് ആരോ സുഖദേവ ഗോസ്വാമിയാണ്. സുഖദേവ ഗോസ്വാമി ഒരു മഹാഭക്തനായിരുന്നു അല്ലെ. ഏകത്വത്തിൽ സദാ ഏകാഗ്രചിത്തനാണ്. അപ്പൊ എപ്പോഴും ഭഗവാനെ കുറിച്ചുള്ള ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഏകത്വവാദിയായിരുന്നു. ഏകത്വവാദി എന്ന് പറയുമ്പോൾ നമ്മളുടെ ഭക്തിയുത സേവനങ്ങളിൽ ചെയ്തുകൊണ്ട് ചെയ്യുന്നതല്ല, മായാവാദിയുടെ ആ ഒരു ഇതിലാണ് ജനിക്കുന്ന സമയത്ത് സുഖദേവ ഗോസ്വാമി ഉണ്ടായിരുന്നത്. അതിനുശേഷം എന്താണ് ഭാഗവതം മുഴുവൻ പറഞ്ഞു കൊടുക്കുകയാണ് സുഖദേവ ഗോസ്വാമിക്ക്. അതിനുശേഷമാണ് അദ്ദേഹം ശുദ്ധഭക്തനായിട്ട് മാറുന്നത് കേട്ടോ. ഇതായിട്ട് ലൗകിക പ്രവർത്തനങ്ങൾക്ക് അതീതനായ അദ്ദേഹം പക്ഷെ പുറമേക്ക് അറിയപ്പെടാതിരുന്നില്ല. അപ്പോ പുറത്തേക്ക് കാണുമ്പോൾ സുഖദേവ ഗോസ്വാമി എങ്ങനെയുണ്ടാവുക എന്നുണ്ടെങ്കിൽ മറ്റുള്ളവർ കണ്ടു കഴിഞ്ഞാൽ ഏതോ തലയ്ക്ക് സുഖമില്ലാത്ത ഒരാളുടെ മാതിരിയാണ് തോന്നുന്നത്. കാരണം അദ്ദേഹം ഒരു ദിഗംബരനായിട്ട് വസ്ത്രം പോലും ധരിക്കാൻ ഇഷ്ടപ്പെട്ടിരുന്ന ഒരാളല്ല. അങ്ങനെ ജനിച്ച ഉടനെ അങ്ങനെ തന്നെ പോവുകയാണ് ചെയ്തത് അല്ലെ. തനിക്ക് 16 വയസ്സായി, മറ്റുള്ളവർ കണ്ടാൽ എന്താ വിചാരിക്കുക? ഇങ്ങനത്തെ ലൗകിക ചിന്തകളൊന്നും ആർക്കില്ല, സുഖദേവ ഗോസ്വാമിക്കില്ല. അപ്പൊ അതുകൊണ്ട് ലൗകിക പ്രവർത്തനങ്ങൾക്ക് അതീതനാണ്. അപ്പൊ അതുകൊണ്ട് പുറത്തുള്ള ആൾക്കാർ എന്താ വിചാരിക്കുക? 16 വയസ്സുള്ള ഒരാളെ ഡ്രസ്സ് ഇടാണ്ട് നടന്നു കഴിയുമ്പോൾ നമ്മൾ എന്താ പറയുക? അയാൾക്ക് തലയ്ക്ക് എന്തോ കുഴപ്പമുണ്ടെന്നല്ലേ പറയുക. അപ്പോൾ സാധാരണ വിവരമില്ലാത്ത ആൾക്കാരൊക്കെ എന്താ വിചാരിച്ചിരുന്നത്? ഈ സുഖദേവ ഗോസ്വാമി ഒരു നോർമൽ അല്ല എന്നുള്ള, മൂഢനാണ് എന്നുള്ള മാതിരിയാണ് അവര് അദ്ദേഹത്തെ കണ്ടിരുന്നത് എന്നാണ് പറയുന്നത്. ഭാവാർത്ഥം ശിലപ്രപാദിക്ക് ജയ്. സുഖദേവ ഗോസ്വാമി ഒരു മുക്താത്മാവായിരുന്നു. ആകയാൽ മായാശക്തിയുടെ കെണിയിൽ അകപ്പെടാതിരിക്കാൻ അദ്ദേഹം സദാ ജാഗരൂകനായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഇതിനു മുമ്പ് നമ്മൾ പറഞ്ഞ കഥയാണ് അല്ലെ. 16 വർഷം ആ വ്യാസദേവന്റെ ഭാര്യയുടെ ഗർഭത്തിൽ നിന്ന് അവർ പുറത്തു വരാനും കൂട്ടാക്കിയില്ല. എന്താ കാരണം? മായ പിടികൂടും എന്ന് പറഞ്ഞുകൊണ്ട്. അവിടെ ഭഗവാൻ വന്നിട്ട് കൺവിൻസ് ചെയ്യാണ്, ഒരിക്കലും നിന്നെ മായ പിടികൂടില്ല, നീ എപ്പോഴും യോഗമായയിലാണ് ഉണ്ടാവുക എന്ന് ഉറപ്പ് കൊടുത്തതിന് ശേഷം മാത്രമാണ് സുഖദേവ ഗോസ്വാമി പുറത്തേക്ക് വരുന്നത്. അപ്പൊ എന്നാലും ആ മായാശക്തിയുടെ കെണിയിൽ പെടാതിരിക്കണം എന്നുള്ളത് വളരെ എന്താണ് എപ്പോഴും ആ ഒരു ചിന്തയിലാണ് ആരുണ്ടായിരുന്നത്? സുഖദേവ ഗോസ്വാമി ഉണ്ടായിരുന്നത്.
ഭഗവത്ഗീതയിൽ ഈ ജാഗ്രതാവസ്ഥയെ വളരെ സ്പഷ്ടമായി വിശദമാക്കിയിരിക്കുന്നു. മുക്താത്മാവിനും ബദ്ധാത്മാവിനും വ്യത്യസ്തങ്ങളായ പ്രവർത്തനങ്ങളാണുള്ളത്. മുക്താത്മാക്കൾ ആത്മീയ പ്രാപ്തിക്ക് ഉതകുന്ന പുരോഗമന പാതയിൽ സദാ നിരതരായിരിക്കുന്നു. അപ്പൊ ഒരു മുക്താത്മാവും ബദ്ധാത്മാവും തമ്മിലുള്ള വ്യത്യാസങ്ങളാണ് ഇവിടെ പറയുന്നത്. മുക്താത്മാക്കൾ എന്താ ചെയ്യുക? എപ്പോഴും ഭഗവാന്റെ അടുത്തേക്ക് എങ്ങനെ എത്താം എന്നുള്ളതായിരിക്കും അവരുടെ ലക്ഷ്യം. അപ്പൊ അതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിലാണ് അവർ മുഴുകിയിരിക്കുക. എന്താണ്? ഹരേകൃഷ്ണ മന്ത്രം ചെല്ലുന്നു, ഭക്തിയുത സേവനങ്ങൾ ചെയ്യുന്നു, ഭഗവാന് പത്രം, പുഷ്പം, ഫലം, തോയം അതിൽ ഏതെങ്കിലും നമ്മൾ നിവേദിക്കുന്നു, അങ്ങനെയൊക്കെ ചെയ്യും അല്ലെ? അതുപോലെ ഒരു ആത്മീയ ഗുരുവിന്റെ സഹായത്തോട് കൂടിയിട്ട് ഇതുമാതിരി ആത്മീയ ഗ്രന്ഥങ്ങൾ പഠിക്കാൻ ശ്രമിക്കും. ഈ ബദ്ധാത്മാക്കൾക്ക് ഒരു സ്വപ്നം പോലെയാണ് മുക്താത്മാക്കളുടെ. അപ്പൊ ഇത് ബദ്ധാത്മാക്കൾക്ക് മനസ്സിലാവോ? ഇത് കണ്ടു കഴിഞ്ഞാൽ ഇല്ല. അത് ഒരു സ്വപ്നം പോലെയാണ്. അത് മനസ്സിലാവും കൂടി ഇല്ല അവരെന്താ ചെയ്യണേ എന്നുള്ളത്. ഇനി മുക്താത്മാക്കളുടെ യഥാർത്ഥ പ്രവർത്തനങ്ങളെ കുറിച്ച് സങ്കല്പിക്കാൻ പോലും ബദ്ധാത്മാക്കൾക്ക് സാധ്യമല്ല. അവർ ചോദിക്കുന്നത്, അയ്യോ, ഈ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ എന്തിനോ ഹരേകൃഷ്ണ മാത്രം ജപിച്ചുകൊണ്ടിരിക്കുന്നത്, വേറെ എത്ര കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട് എന്ന് ചോദിക്കും അവര്. കാരണം അവർക്ക് അത് പറഞ്ഞാൽ മനസ്സിലാവില്ല. ആത്മീയ പ്രവർത്തനങ്ങളെ കുറിച്ച് ബദ്ധാത്മാക്കൾ ഇപ്രകാരം സ്വപ്നം കാണുമ്പോൾ മുക്താത്മാക്കൾ ഉണർന്ന് പ്രവർത്തിക്കുന്നു. അപ്പൊ അതാണ് ഇവരെന്താ ചെയ്യണേ എന്നുള്ളത് മനസ്സിലാക്കാതെ അവരിയ്ക്കുമ്പോൾ എന്താണ് മുക്താത്മാക്കൾ എന്താ ചെയ്യുന്നത്? അവർക്കറിയാം ഇത് കഴിഞ്ഞ എന്താ വേണ്ടത്? നമ്മളുടെ ആത്മാവ് വേറൊരു ശരീരം പ്രാപിക്കണം. അപ്പൊ വീണ്ടും നമ്മൾക്ക് എന്തുണ്ടാവും? ജനനം, മരണം, വാർദ്ധക്യം, രോഗം, ഇതൊക്കെ ഉണ്ടാവും. അപ്പൊ ഇതിൽ നിന്ന് രക്ഷപ്പെട്ട് നമ്മളുടെ ലക്ഷ്യം എന്തായിരിക്കണം? ഭഗവദ്ധാമത്തിലേക്ക് പോകണം, നമ്മുടെ യഥാർത്ഥ ധാമത്തിലേക്ക് പോകണം എന്നുള്ളതാണ്. അപ്പൊ അവരതിനു വേണ്ടിയുള്ള പ്രയത്നങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. അതേപോലെ ബദ്ധാത്മാക്കളുടെ പ്രവൃത്തികൾ മുക്താത്മാക്കൾക്ക് വെറും ഒരു സ്വപ്നം പോലെ കാണപ്പെടുന്നു. അപ്പൊ അതുപോലെ തന്നെ ബദ്ധാത്മാക്കൾ കാണുമ്പോൾ മുക്താത്മാക്കൾക്ക് എന്താ തോന്നുന്നത്? ഇവരെന്താ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇവർക്ക് അറിയുന്നുണ്ടോ എന്നുള്ള മാതിരിയാണ് മുക്താത്മാക്കൾ ഉണ്ടാകുക. അവർക്കത് മനസ്സിലാക്കാൻ പറ്റും. എങ്ങനെയാണ് അവർക്ക് ഇത് ചെയ്യാൻ പറ്റുക എന്നുള്ളത് അവർക്ക് എങ്ങനെ ആലോചിച്ച് കഴിഞ്ഞാലും മനസ്സിലാവില്ല. എങ്ങനെയാ അവർക്ക് ഇങ്ങനെ മുഴുകി പോകാൻ പറ്റുക ഭൗതികതയില്? എന്തുകൊണ്ട് അവർക്ക് ആ ബോധം വരുന്നില്ല എന്നുള്ളതൊന്നും അവർക്ക് മനസ്സിലാവില്ല. ബദ്ധാത്മാവും മുക്താത്മാവും പ്രത്യക്ഷത്തിൽ ഒരേ തലത്തിൽ കാണപ്പെട്ടാലും വാസ്തവത്തിൽ അവർ വ്യത്യസ്തരായി വ്യാപൃതരായിരിക്കുന്നു. അതാണ്, കാണുമ്പോൾ വലിയ വ്യത്യാസം ഉണ്ടാവില്ല അല്ലെ? രൂപം, ഭാവമൊക്കെ കണ്ടു കഴിഞ്ഞാലും. പക്ഷെ അവരുടെ പ്രവൃത്തികൾ വ്യത്യസ്തമായിരിക്കും. പ്രവൃത്തികൾ ചെയ്യുന്ന ഭാവം വ്യത്യാസമായിരിക്കും. ഒരേ പ്രവൃത്തി രണ്ടുപേരും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും ഒരാൾ എന്തിനു വേണ്ടിയിട്ടാണ് ചെയ്യുക? ഭഗവാന് സമർപ്പിച്ച് ഭഗവാനെ പ്രീതിപ്പെടുത്താൻ ചെയ്യുന്നു. മറ്റാൾ എന്തിനു വേണ്ടിയിട്ടാണ് ചെയ്യുക? നമ്മൾക്ക് ഇനി അടുത്ത സ്റ്റെപ്പിൽ ഇതിനേക്കാളും വലുതാവണം എന്നുള്ള ആറ്റിറ്റ്യൂഡ് കൂടി ചെയ്യുന്നു. അതാണ് വ്യത്യാസം. മാത്രമല്ല അവരുടെ ശ്രദ്ധ യഥാക്രമം ഒന്നുകിൽ ഇന്ദ്രിയ സംതൃപ്തിയിൽ അല്ലെങ്കിൽ ആത്മസാക്ഷാത്കാരത്തിൽ സദാ ജാഗരൂകരായിരിക്കുന്നു. അപ്പൊ മുക്താത്മാക്കൾ എന്താ ചെയ്യുക? അതാണ് ബദ്ധാത്മാക്കള് ഇന്ദ്രിയ സംതൃപ്തിയാണ് അല്ലെ? നമ്മുടെ ഇന്ദ്രിയങ്ങളെ പ്രീതിപ്പെടുത്താൻ നല്ല വീട്, നല്ല കാറ്, നല്ല ഫാമിലി, അങ്ങനത്തെ ആയിരിക്കും അവരുടെ ലക്ഷ്യങ്ങൾ. മറ്റേ ആൾക്കാരോ എങ്ങനെ ഭഗവാനിലെത്താം, ഭക്തി സേവനങ്ങൾ എങ്ങനെ ചെയ്യാം, എങ്ങനെ അതിൽ അഡ്വാൻസ് ആവാം എന്നുള്ളതായിരിക്കും അവരുടെ ചിന്ത. ബദ്ധാത്മാവ് ജഡവസ്തുവിൽ നിമഗ്നനായിരിക്കുന്നു. അതേസമയം മുക്താത്മാവ് ജഡവിഷയത്തിൽ നിന്നും തികച്ചും ഉദാസീനനായിരിക്കുന്നു. അതാണ് ജഡവസ്തു എന്ന് പറയുന്നത് നമ്മുടെ ശരീരം. ബദ്ധാത്മാവ് എന്തിലാണ് മുഴുകിയിരിക്കുന്നത്? ശരീരത്തിനെ എങ്ങനെ നന്നാക്കി വെക്കാം, ആ ശരീരത്തിന് എന്തൊക്കെ സന്തോഷം കൊടുക്കാം എന്നുള്ളതാണ്. അത് നശിച്ചു പോകുന്ന ശരീരത്തിന് വേണ്ടിയിട്ടാണ് ആര്? ബദ്ധാത്മാവ് ജീവിക്കുന്നത്. മുക്താത്മാവോ അതിന്റെ ഉള്ളിലുള്ള ജീവാത്മാവിനെ എങ്ങനെ സന്തോഷിപ്പിക്കാം, ഈ ശരീരത്തിൽ നിന്ന് എങ്ങനെ ജീവാത്മാവിനെ മോചിപ്പിക്കാം എന്നുള്ള പ്രയത്നത്തിലായിരിക്കും അവര്. ഇതാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. ഇനി അത് എന്താണ് എന്നുള്ളതാണ് അടുത്ത ശ്ലോകം പറയുന്നത് കേട്ടോ. ദൃഷ്ടാനുയാന്തം ഋഷിമാത്മജമപ്യനഗ്നം സുതസ്യ ചിത്രം തദ്ദീശ്യ പൃച്ഛതി മുനൗ ജഗതുസ്തവാസ്തി സുതസ്യ വിവിക്ത ദൃഷ്ടേഃ ദർശിക്കയാൽ അനുയാന്തം പിന്തുടരുന്ന ഋഷി ആത്മജം അദ്ദേഹത്തിന്റെ പുത്രൻ അഭി അങ്ങനെയായിരുന്നാലും നഗ്നനല്ലാത്ത ദേവ്യക സുന്ദരികളായ കന്യകമാർ ക്രിയ ലജ്ജയാൽ പരിതതുഹു ശരീരം മറച്ചു ഇല്ല സുതസ്യ പുത്രന്റെ ചിത്രം ആശ്ചര്യകരം തദ്വീഷ്യ അത് കണ്ടിട്ട് പൃച്ഛതി ചോദിക്കുക മുനിയോട് വ്യാസൻ ജഗദുഹു മറുപടി പറഞ്ഞു തവ അങ്ങേക്ക് അസ്ഥി ഉണ്ട് സ്ത്രീപ്പും സ്ത്രീ എന്നും പുരുഷനുമെന്നുള്ള വിധ വ്യത്യാസങ്ങൾ ഇല്ല തു എന്നാൽ സുതസ്യ പുത്രൻ വിവിക്ത പവിത്രീകരിച്ച ദൃഷ്ടേഹേ ദർശിക്കുന്ന ഒരുവന്റെ വിവർത്തനം. ശ്രീല പ്രഭുപാദിക്ക് ജയ്.
ശ്രീ വ്യാസദേവൻ തന്റെ പുത്രനെ അനുഗമിച്ച് പോയിക്കൊണ്ടിരുന്നപ്പോൾ അദ്ദേഹം സ്വയം നഗ്നനല്ലാതിരുന്നിട്ടും, അപ്പൊ ഇന്ന് അറിയാം അല്ലെ എന്താണ്ടായത്? 16 കൊല്ലം കഴിഞ്ഞിട്ട് വ്യാസദേവ, അതിന്റെ മുമ്പത്തെ സ്റ്റോറി നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞതാണ് അല്ലെ. അപ്പോ ആര്യ സുഖദേവ ഗോസ്വാമി ജനിച്ച ഉടനെ എന്താണ് വ്യാസദേവൻ നല്ല പ്രായമുള്ള കുട്ടിയാണല്ലോ, 16 വയസ്സുള്ള ഒരു കുട്ടിയായിട്ടാണ്, അത്രയും വലിപ്പമുണ്ട് കാണുമ്പോൾ. അങ്ങനെ എഴുന്നേറ്റ് അങ്ങനെ നടന്നു പോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ വ്യാസദേവനാണെന്നുണ്ടെങ്കിൽ മകനെ ജനിച്ചു കണ്ടിട്ട് മകനെ കണ്ടിട്ടില്ല. എന്തായാലും ഒരു അച്ഛനും അമ്മയ്ക്കും ആഗ്രഹം ഉണ്ടാവൂലേ ആ കുട്ടി എങ്ങനെയുണ്ട് എന്നൊക്കെ ഒന്ന് കാണണമെന്ന്. പക്ഷെ നിക്കാണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ വ്യാസദേവൻ പിന്നിലും മോനെ മോനെ എന്ന് വിളിച്ചുകൊണ്ട് പിന്നാലെ പോവുകയാണ്. അപ്പൊ എന്താണ് ശ്രീ വ്യാസദേവൻ തന്നെ എന്നാൽ തിരിഞ്ഞു നോക്കണില്ല സുഖദേവ ഗോസ്വാമി. സുഖദേവ ഗോസ്വാമിക്ക് അച്ഛനമ്മ എന്നുള്ള അറ്റാച്ച്മെന്റ് ഒന്നുമില്ല. കാരണം അവർ അതിന് മേലെയാണ് അല്ലെ, അവര് ശരീരമായിട്ടല്ല അതിനെ കാണുന്നത്, എന്താണ് ആത്മാവാണ്. ആ ആത്മാവിന്റെ ലെവലിലാണ് സുഖദേവ ഗോസ്വാമി ഉള്ളത്. അതുകൊണ്ട് തന്നെ ആ അച്ഛനോടുള്ള അറ്റാച്ച്മെന്റോ അമ്മയോടുള്ള അറ്റാച്ച്മെന്റോ മറ്റു ജീവികളോടുള്ള ഒന്നുമില്ല. അങ്ങനത്തെ ഒരു ഇതേ ഇല്ല, ഉള്ളിലേ ഇല്ല. എല്ലാവരും ഭഗവാന്റെ അടുത്ത് എത്തണം എന്നുള്ള കാരുണ്യം മാത്രമാണ് സുഖദേവ ഗോസ്വാമിക്കുള്ളൂ. അല്ലാതെ ഏത് ബന്ധങ്ങളും ഇല്ല സുഖദേവ ഗോസ്വാമിയെ സംബന്ധിച്ചിടത്തോളം. ശ്രീ വ്യാസദേവൻ തന്റെ പുത്രനെ അനുഗമിച്ച് പോയിക്കൊണ്ടിരുന്നപ്പോൾ അദ്ദേഹം സ്വയം നഗ്നരല്ലാതിരുന്നിട്ടും നഗ്നരായി സ്നാനം ചെയ്തുകൊണ്ടിരുന്ന സുന്ദരികളായ യുവകന്യകമാർ ലജ്ജയാൽ അവരുടെ മേനിയെ ആടകളാൽ ആവരണം ചെയ്തു. എന്നാൽ അദ്ദേഹത്തിന്റെ പുത്രൻ അതുവഴി പോയപ്പോൾ അവർ അപ്രകാരം ചെയ്തിരുന്നില്ല. ഇതേക്കുറിച്ച് ഋഷി ആരാഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ പുത്രൻ പരിശുദ്ധനാകയാൽ അവരെ നോക്കിയപ്പോൾ സ്ത്രീ പുരുഷ ഭേദം കാണിച്ചില്ലെന്നും എന്നാൽ അദ്ദേഹത്തിന് അത്തരം വേർതിരിവ് ഉണ്ടെന്നും യുവതികൾ പ്രതിവചിച്ചു. അപ്പൊ ഇവിടെ എന്താ പറയണേ? വളരെ മനോഹരമായിട്ടുണ്ട് അല്ലെ. അപ്പൊ എന്താണ് പറയണെന്നുണ്ടെങ്കിൽ അവർ നടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോ ശരിക്കും സുഖദേവ് യൂഷ്വലി അന്നത്തെ കാലത്തൊക്കെ എന്ന് പറയുമ്പോൾ എല്ലാ സ്ത്രീകളും കുളിക്കുന്നതൊക്കെ പൊയ്കകളിലായിരിക്കും. ഏതെങ്കിലും കുളം മരത്തി ഉള്ള താമരപ്പൊയ്കളോ അങ്ങനത്തെയൊക്കെ ഉണ്ടാവും, അവിടെയാണ് സാധാരണ. അവിടെ ആ ഭാഗത്ത് കൂടി എന്താണ് പുരുഷന്മാർ അധികം യാത്ര ചെയ്യില്ല. അവർ സ്ത്രീകൾക്ക് കുളിക്കാനൊക്കെ ഉള്ള സ്ഥലങ്ങളാണല്ലോ. അപ്പൊ അതുകൊണ്ട് പക്ഷേ സുഖദേവ ഗോസ്വാമിക്ക് ഇതൊന്നും അറിയില്ലല്ലോ. സുഖദേവ ഗോസ്വാമി വിളിക്കണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? വ്യാസദേവൻ സുഖദേവ ഗോസ്വാമിയുടെ പിന്നാലെ തന്നെ പോകണം അല്ലെ. അപ്പൊ അത് കാരണം കൊണ്ട് സുഖദേവ ഗോസ്വാമി ഈ വേർതിരിവൊന്നും അറിയാത്തത് കൊണ്ട് ആ സ്ഥലത്തെ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ വ്യാസദേവൻ അതിന്റെ പിന്നാലെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ വ്യാസദേവനാണെന്നുണ്ടെങ്കിൽ പൂർണ്ണമായും വസ്ത്രം ധരിച്ച് നല്ലൊരു സാത്വികനായിട്ടുള്ള ആളാണല്ലോ. അപ്പൊ അതുകൊണ്ട് വ്യാസദേവനെ കണ്ട വഴിക്ക് എന്ത് ചെയ്യുന്നുണ്ടെങ്കിൽ ആ സ്ത്രീകളൊക്കെ അവർ കുളിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് അവിടെ നിന്ന് വേഗം വന്ന് ഡ്രസ്സൊക്കെ ഇട്ട് വളരെ ബഹുമാനത്തോടു കൂടി നിൽക്കും. അദ്ദേഹം വലിയ മഹർഷിയാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ അതുകൊണ്ട് നിൽക്കും. അപ്പൊ പക്ഷേ അതിനു മുമ്പ് സുഖദേവ ഗോസ്വാമി പോകുമ്പോഴോ ആരും തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല, അങ്ങനെ ഒരു മൈൻഡ് ചെയ്തില്ല. അവരെ പാട്ട് കുളിച്ചുകൊണ്ടിരിക്കുകയുണ്ടായി. അപ്പൊ വ്യാസദേവൻ വന്നിട്ട് അവരോട് ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് എന്റെ മകൻ വന്നു കഴിഞ്ഞപ്പോ നിങ്ങൾ ഒരു വേർതിരിവും കാണിച്ചില്ല, പക്ഷെ ഞാൻ വന്നു കഴിഞ്ഞപ്പോഴേക്കും വേഗം ദേഹത്ത് ആടകളൊക്കെ എടുത്ത് അണിയാൻ എന്താണ് കാരണം ചോദിക്കുമ്പോ അവര് പറയാണ്, സുഖദേവവാസയുടെ മുഖത്ത് വന്നു കഴിഞ്ഞിട്ട് ഒരു വേർതിരിവില്ല. കാരണം അവര് അതായത് ഒരു ആണാണോ പെണ്ണാണോ എന്നുള്ള ഒരു വേർതിരിവും ഇല്ല. അവര് അത്രയും ശുദ്ധനായിട്ടുള്ള ഒരാളാണ്. അവര് കൊച്ചുകുട്ടി, നമ്മുടെ ന്യൂ ബോൺ ബേബി ആണെങ്കിൽ അവർ മുമ്പിൽ വെച്ചിട്ട് ഒരു അമ്മ അവരെ ഫീഡ് ചെയ്യുന്നുണ്ട് അല്ലെ. അതുപോലെ തന്നെ എന്താണ് ഡ്രസ്സ് മാറ്റാനെല്ലാം ഏതെങ്കിലും അമ്മ സങ്കടപ്പെടൂ? ഇല്ല. എന്താ കാരണം? ആ കുട്ടിയുടെ ഉള്ളിൽ കളങ്കമില്ല. ആ കുട്ടിക്ക് അറിയില്ല അങ്ങനത്തെ കാര്യങ്ങളൊന്നും. ഒരു പ്രായം കഴിയുമ്പോഴാണ് നമ്മൾ ആ വേർതിരിവൊക്കെ കാണിക്കുക അല്ലെ. കുറച്ച് വലുതായി കഴിയുമ്പോൾ കുട്ടി കുറച്ച് വലുതായി കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെ ചെയ്യില്ല അല്ലെ. എന്താണ് ആ കുട്ടിക്ക് മനസ്സിലാവാൻ തോന്നുന്നതാണ്, ലൗകിക കാര്യങ്ങൾ മനസ്സിലാവുമ്പോഴാണ് നമ്മൾ ആ വേർതിരിവ് കൊണ്ടുവരുന്നത്. അപ്പൊ ആ ന്യൂ ബോൺ ബേബിയുടെ അതേ മനസ്സോടുകൂടി, കളങ്കമില്ലാത്ത മനസ്സോട് കൂടിയിട്ടാണ് ആരുള്ളത്? സുധഗോസ്വാമി ഉള്ളത്. അതുകൊണ്ടാണ് ഞങ്ങൾ ചെയ്യാത്തത്. പക്ഷെ വ്യാസദേവർ വന്നു കഴിഞ്ഞപ്പോ എന്താണ്, അദ്ദേഹത്തിന്റെ മുഖത്ത് ആ വേർതിരിവ് ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ധരിച്ചത് എന്നാണ് ഇവിടെ പറയുന്നത്. ഭാവാർത്ഥം. ഭഗവത്ഗീത 5:18 ഇപ്രകാരം പ്രസ്താവിക്കുന്നു, ആത്മീയ വീക്ഷണമുള്ള ഒരു പണ്ഡിതൻ വിദ്യയും വിനയവുമുള്ള ബ്രാഹ്മണനിലും ഇതാണ് വിദ്യാ വിനയ സമ്പന്നി ബ്രാഹ്മണേക വിഹസ്തിനി ചുനി ചൈവച പാകേച്ച പണ്ഡിത സമദർശിനക എന്നുള്ള ശ്ലോകമാണ് കേട്ടോ. വിദ്യയും വിനയവുമുള്ള ബ്രാഹ്മണനിലും ചണ്ടാലനിലും നായിയിലും പശുവിലും സമദർശനമുള്ളവനാകുന്നു. ശ്രീല സുഖദേവ ഗോസ്വാമി ഈ അവസ്ഥ പ്രാപ്തമാക്കി. ആകയാൽ അദ്ദേഹം സ്ത്രീയെയും പുരുഷനെയും ദർശിക്കുന്നില്ല. സമസ്ത ജീവാത്മാക്കളെയും വ്യത്യസ്ത ആടകളിൽ അദ്ദേഹം ദർശിക്കുന്നു. അതാണ് എല്ലാ ജീവാത്മാക്കളെയും അവരെന്താ ആത്മാക്കളായിട്ടാണ് കാണുന്നത് സുധ ഗോസ്വാമി. ഒരു ശിശുവിനെ നോക്കി കാണുന്ന ഒരാൾക്ക് ശിശു എത്രത്തോളം നിഷ്കളങ്കനാണെന്ന് മനസ്സിലാകുന്നത് പോലെ സ്നാനം ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ത്രീകൾക്ക് ഒരു പുരുഷന്റെ മനസ്സ് അയാളുടെ പെരുമാറ്റത്തിലൂടെ മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നു. ശ്രീല സുഖദേവ ഗോസ്വാമി 16 വയസ്സുള്ള യുവാവായിരുന്നതിനാൽ അദ്ദേഹത്തിന്റെ എല്ലാ ശരീരഭാഗങ്ങളും പൂർണ്ണ വളർച്ച പ്രാപിച്ചിരുന്നു എന്ന് മാത്രമല്ല ആ സ്ത്രീകളെ പോലെ അദ്ദേഹവും നഗ്നനായിരുന്നു. എന്നാൽ ശ്രീല സുഖദേവ ഗോസ്വാമി ലൈംഗിക ബന്ധങ്ങൾക്ക് അതീതനാകയാൽ അദ്ദേഹം വളരെ നിഷ്കളങ്കനായി കാണപ്പെടും. ആ വ്യത്യാസം അവിടെ അറിയുന്നുണ്ടായിരുന്നില്ല ആ ഫേസിൽ.
ഒരു കൊച്ചുകുട്ടിയുടെ മുഖംമാരിയായിരുന്നു അവർക്ക് ഉണ്ടായിരുന്നത്, കാണപ്പെട്ടത്. യുവതികൾ അവരുടെ സവിശേഷ ഗുണങ്ങളാൽ തൽക്ഷണം ഇത് മനസ്സിലാക്കിയാൽ അദ്ദേഹത്തെ അവർ ഗൗരവത്തിലെടുത്തില്ല. എന്നാൽ അദ്ദേഹത്തിന്റെ പിതാവ് കടന്നുപോയപ്പോൾ അവർ ശീഘ്രം ആടകൾ അണിഞ്ഞു. യുവതികൾ തികച്ചും വ്യാസദേവന്റെ പുത്രിമാരെ പോലെയോ പൗത്രിമാരെ പോലെയോ ഒക്കെ ആണെന്നിരിക്കലും ശ്രീല വ്യാസദേവൻ ഗൃഹസ്ഥാശ്രമിയുടെ ഭൂമിക കൈക്കൊണ്ടിരുന്നതിനാൽ സാമൂഹ്യ മര്യാദ അനുസരിച്ച് അവർ അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിന് ഉചിതമായി പ്രതികരിച്ചു. ഇവിടെ എന്താ പറയണെന്നുണ്ടെങ്കിൽ, വ്യാസദേവർക്ക് ഒരുപാട് വയസ്സായിട്ടുണ്ട്, നല്ല വൃദ്ധനായിട്ടുള്ള ഒരു മനുഷ്യനാണ്. അതുകൊണ്ട് ഈ കുട്ടികൾ എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ പേരക്കുട്ടികളുടെ പ്രായം ഉണ്ടാവുള്ളൂ, അവിടെ കുളിച്ചുകൊണ്ടിരുന്ന ആൾക്കാര്, സ്ത്രീകള്. എന്നാൽ പോലും അവര് അത് ഡ്രസ്സ് എടുത്ത് മറിച്ചു. കാരണം എന്താണ്, വ്യാസദേവനും ഒരു ആകർഷണം വന്നിട്ടുണ്ടാവില്ല ആ പെൺകുട്ടികൾ അങ്ങനെ നിന്ന് കഴിഞ്ഞാലും. കാരണം അതിന് മേലെയാണ്, ഭഗവാന്റെ സത്യാവേശ അവതാരാണ്. അതുപോലെ തന്നെ പൂർണ്ണമായും ഒരു മുക്തനായിട്ടുള്ള ഒരാളാണ്. പക്ഷേ എത്ര മുക്തനായിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിലും അദ്ദേഹം ഗൃഹസ്ഥ ആശ്രമം കൈകൊണ്ടിരിക്കുമ്പോൾ തന്റെ ഭാര്യയെ അല്ലാതെ മറ്റുള്ള ഒരു സ്ത്രീകളെയും ഒരു വേറെ കണ്ണുകളോട് നോക്കാൻ പാടില്ല എന്നുള്ളതാണ് റൂള്. അപ്പൊ അതുകൊണ്ട് തന്റെ ഭാര്യയെ മാത്രമായിട്ടാണ് അദ്ദേഹത്തിന് ബന്ധം ഉണ്ടാവാൻ പാടില്ല, ബാക്കി സ്ത്രീകളായിട്ടൊന്നും ബന്ധം ഉണ്ടാവാൻ പാടില്ല, അത് എത്ര ഏജുള്ള ഒരാളാണെങ്കിലും നല്ലതാണ് റൂള്. അപ്പൊ ആ ഒരു നിയമം പാലിച്ചുകൊണ്ട് വ്യാസദേവനാണെന്നുണ്ടെങ്കിലും അവരെ നോക്കിയിട്ടുണ്ടാവില്ല, കണ്ണടച്ചു പോയിട്ടുണ്ടാവും. എന്നാൽ ആ സ്ത്രീകളും അദ്ദേഹം ഗൃഹസ്ഥനാണ് എന്നുള്ള ആ ഒരു മര്യാദ വെച്ചുകൊണ്ട് വേഗം തന്നെ ഡ്രസ്സൊക്കെ എടുത്ത് അണിഞ്ഞു എന്നുള്ളതാണ്. അപ്പൊ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സുഖദേവ ഗോസ്വാമി വ്യാസദേവൻ തമ്മിലുള്ള വ്യത്യാസമാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ആകയാൽ സ്ത്രീ എന്നോ പുരുഷനെന്നോ ഉള്ള യാതൊരു അഭിനിവേശവും കൂടാതെ ശരീരവും ആത്മാവും തമ്മിലുള്ള വ്യത്യാസം അറിയാൻ ഒരാൾ നിശ്ചയമായും യത്നിക്കണം. അവിധമുള്ള സ്ത്രീ പുരുഷ ഭേദഭാവം ഉള്ളിടത്തോളം കാലം സുഖദേവ ഗോസ്വാമിയെ പോലുള്ള ഒരു സന്യാസിയായി തീരുവാൻ ഒരുവൻ ഒരിക്കലും ഉദ്യമിക്കരുത്. കുറഞ്ഞ പക്ഷം ജീവാത്മാക്കൾ സ്ത്രീയോ പുരുഷനോ അല്ലെന്ന് സ്ഥാപികമായെങ്കിലും ഒരുവന് ബോധ്യമുണ്ടായിരിക്കണം. എതിർലിംഗത്തിലുള്ളവരെ ആകർഷിക്കാനും അങ്ങനെ ഒരുവനെ ഭൗതികാസ്തികത്വത്തിൽ അകപ്പെടുത്തി വെക്കുവാനുമുള്ള ഭൗതിക പ്രകൃതി ജഡവസ്തുവിനാൽ നിർമ്മിച്ചതാണ് ബാഹ്യവസ്ത്രം. അത് നമ്മുടെ ബാഹ്യവസ്ത്രമാണ് ഒരു സ്ത്രീ പുരുഷൻ എന്നുള്ളത്, അല്ലെ? അത് എതിർലിംഗത്തിലുള്ള ആൾക്കാരെ ആകർഷിക്കണം എന്നുള്ള ഒരു ഇതിലാണ് അങ്ങനത്തെ ഒരു വ്യത്യസ്തമായ രൂപങ്ങൾ നമ്മൾക്ക് തന്നിട്ടുള്ളത്. പക്ഷെ ഈ വേർതിരിവിന്റെ മേലെയാണ് ഒരു മുക്താത്മാവ് ഉണ്ടാവുക. അവരെ സംബന്ധിച്ച് അവര് ഏത് രൂപത്തിനും എന്തായിട്ടാണ് കാണുക? ഉള്ളിലുള്ള ആത്മാവായിട്ടാണ് കാണുക. അപ്പൊ അദ്ദേഹത്തിന് അവയെല്ലാം ഒരേപോലെയുള്ള ജീവസത്തകളാകുന്നു. ഈ ആത്മീയവിഷണത്തിന്റെ പരിപൂർണ മുക്താവസ്ഥയാകുന്നു. സുഖദേവ ഗോസ്വാമി ആ അവസ്ഥ പ്രാപ്തമാക്കി. ശ്രീല വ്യാസദേവനും അതിന്റെ തലത്തിലാണെങ്കിലും അദ്ദേഹം ഗൃഹസ്ഥ ജീവിതത്തിലായിരുന്നതിനാൽ സാമൂഹ്യ ആചാരം അനുസരിച്ച് സ്വയം മുക്താത്മാവായി ഭാവിച്ചില്ല. അതാണ് പറഞ്ഞത്, വ്യാസദേവനും മുക്താത്മാവാണ്, സുഖദേവ ഗോസ്വാമിയുടെ അതേ തലത്തിലാണുള്ളത്. പക്ഷെ അദ്ദേഹം ഇവിടുത്തെ ഈ ഭൂലോകത്തിൽ എങ്ങനെയാണുള്ളത്? ഗൃഹസ്ഥനായിട്ടാണുള്ളത്. പക്ഷെ അതിന് കുറെ മര്യാദകളുണ്ട്. അപ്പൊ എത്ര മുക്താത്മാവാണെങ്കിലും ആ മര്യാദകൾ നമ്മൾ പാലിക്കണം എന്നുള്ളതുകൊണ്ട് അതിനനുസരിച്ചാണ് അദ്ദേഹം മുക്താത്മാവാണെന്ന് കാണിക്കാണ്ട് ഒരു ഗൃഹസ്ഥന്റെ പോലെ പെരുമാറിയത് എന്നാണ് പറയുന്നത് കേട്ടോ. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം അടുത്ത ദിവസം നോക്കാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ.